പരിത്രാണ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവെ, ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുന്നതിനും പഠിക്കുന്നതിനും ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പരിത്രാണ പ്രഭാഷണത്തിൽ ഇന്ന് നാം ചിന്തിക്കുന്നത് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 6 മുതൽ 13 വരെയുള്ള സെപ്റ്റംബർ മാസം 18-ാം തീയതിയിലെ വിശുദ്ധ ഏവങ്കേലിയോനാണ്. സെപ്റ്റംബർ മാസം 18-ാം തീയതി മാർത്തോമാ സഭ വയോജന ഞായറായി വേർതിരിച്ചിരിക്കുകയാണ്. വയോജനങ്ങളോടുള്ള കരുതൽ എന്നതാണ് ഈ വർഷത്തെ പ്രധാന പഠന വിഷയമായി സഭ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ജീവിതത്തിൻ്റെ ബാല്യകാലം അടിത്തറയാകുന്നുവെന്നും ജീവിതത്തിൻ്റെ വാർദ്ധക്യകാലം മേൽക്കൂരയാണെന്നും പറയാറുണ്ട്. പലപ്പോഴും അടിത്തറയ്ക്ക്, അതായത് ബാല്യകാലത്തിന് നാം നൽകുന്നതായ പ്രാധാന്യം മേൽക്കൂരയ്ക്ക് വാർദ്ധക്യകാലത്തിന് നൽകുന്നുണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. ഒരു വീടിൻ്റെ മേന്മ അടിത്തറയിൽ മാത്രമല്ല, അതിൻ്റെ മേൽക്കൂരയിലുമുണ്ട് എന്ന് നാം ചിന്തിക്കണം. സമൂഹത്തിലെ ഒരു പ്രബല വിഭാഗമാണ് വയോജനങ്ങൾ. നമ്മുടെ ആതുര രംഗത്തെ, വൈദ്യരംഗത്തെ നമ്മുടെ വളർച്ച കാരണം ആയുർദൈർഘ്യം കൂടുന്നുണ്ട്. അതുപോലെ തന്നെ ജനന നിരക്ക് കുറയുന്നതും സമൂഹത്തിൽ വാർദ്ധക്യത്തിലെത്തിയിരിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരിക്കലും തള്ളിക്കളയാനാവാത്ത ഒരു പ്രധാന സമൂഹമാണ് വാർദ്ധക്യത്തിലെത്തിയിരിക്കുന്നവർ എന്ന് നാം ഓർക്കണം. വാർദ്ധക്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പലതരത്തിലുള്ള ആശങ്കകളും നിരാശയും നഷ്ടബോധവുമൊക്കെ സംഭവിക്കാറുണ്ട്. റിട്ടയർ ചെയ്ത് കഴിയുമ്പോൾ ഇനി എനിക്കൊന്നും ചെയ്യാനില്ല എന്നുള്ള, അല്ലെ എന്നെ ഒന്നിനും കൊള്ളുകയില്ല എന്നൊരു ചിന്ത ആളുകൾക്കുണ്ടാകുവാനായിട്ട് സാധ്യതയുണ്ട്. ശരീരം ക്ഷയിക്കുമ്പോൾ, മനസ്സ് ആഗ്രഹിക്കുന്നിടത്ത് ശരീരം ഓടിയെത്താനാവാതെ വരുമ്പോൾ, കാലുകൾ തളരുമ്പോൾ, കൈകളുടെ ശക്തി കുറയുമ്പോൾ, നമ്മുടെ പല്ലുകൾക്ക് ക്ഷയം സംഭവിക്കുമ്പോഴൊക്കെ നിരാശ ബാധിക്കാവുന്ന അനുഭവങ്ങളുണ്ട്, അതിന് സാധ്യതകളുണ്ട്. പലപ്പോഴും വാർദ്ധക്യത്തിലെത്തിയിരിക്കുന്നവർ മരണം കാത്തു കിടക്കുന്നവരാണ്. ഇവരെന്നാണ് ഒഴിയുന്നത് എന്നൊരു ചിന്ത ചിലപ്പോൾ യുവാക്കൾക്ക് ഉണ്ടാകുവാനായി സാധ്യതയുണ്ട്. എന്നാൽ ഇന്നത്തെ വേദഭാഗം നമ്മളെ പഠിപ്പിക്കുന്നത് വയോധികരെ ബഹുമാനിക്കണം, മാതാപിതാക്കളെ ബഹുമാനിക്കണം, ആദരിക്കണം എന്നാണ്. അത് നമ്മുടെ ഭാവിക്ക്, നമ്മുടെ ജീവിതത്തിന് അനുഗ്രഹകരമായി തീരുമെന്നുള്ള വലിയ സന്ദേശമാണ് ഇന്ന് വിശുദ്ധ ഏവങ്കേലിയനിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ചൈനയിലാണ് വാർദ്ധക്യത്തിലെത്തിയിരിക്കുന്നവർ ഏറ്റവും ബഹുമാനിക്കുന്നത് എന്ന് കേട്ടിട്ടുണ്ട്. ഏറ്റവും കുറവ് വയോജന മന്ദിരങ്ങളുള്ളത് ചൈനയിലാണ് എന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. വയോജന മന്ദിരങ്ങളുടെ ഏറ്റവും ബാഹുല്യം നമ്മൾ അനുഭവിക്കുന്നത് എനിക്ക് തോന്നുന്നു കേരളത്തിലാണെന്നാണ്. വയോജന മന്ദിരങ്ങളിൽ എല്ലാ സഭകളും മത്സരിച്ച് വീണ്ടും തുടങ്ങുന്നത് വയോജന മന്ദിരങ്ങളാണ്. ഈ വയോജന മന്ദിരങ്ങളിൽ നാം ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്ന ഒരു കാര്യം, തീരെ സാധുക്കളായ ആളുകൾ അവിടെ ഇല്ല. സമ്പത്തിന്റെ കുറവ് കൊണ്ടല്ല അവിടെ മാതാപിതാക്കൾ വയോജന മന്ദിരങ്ങളിൽ എത്തിപ്പെടുന്നത്. സമ്പത്തുള്ളവരും മിഡിൽ ക്ലാസ് ആളുകളും ഒക്കെയാണ് മന്ദിരങ്ങളിൽ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് സമ്പത്തില്ലായ്മയല്ല വയോജനങ്ങളെ നമ്മൾ മാറ്റി നിർത്തുന്നതിനുള്ള ഒരു കാരണം എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് വാർദ്ധക്യം എന്ന് പറയുന്നത് നമുക്ക് ഒഴിച്ചു കൂടാനാവാത്ത, നമുക്ക് മാറ്റി നിർത്താനാവാത്ത ഒരു യാഥാർത്ഥ്യമാണ്. അതിനെ നമ്മൾ പോസിറ്റീവായി സ്വീകരിക്കണം. വിശുദ്ധ വേദപുസ്തകത്തിലേക്ക് നാം തിരിയുമ്പോൾ, വേദപുസ്തകത്തിലെ പ്രസിദ്ധരായ മാതാപിതാക്കളെല്ലാവരും തന്നെ അവർ പ്രസിദ്ധരായവരും പ്രയോജനകരമായി തീർന്നതൊക്കെ വാർദ്ധക്യത്തിലെത്തിയതിനു ശേഷമാണ്. അബ്രഹാം, സാറ, മോശ, ജോസഫ്, ഇവരൊക്കെ തന്നെ. അതുപോലെ തന്നെ വിശുദ്ധ യോഹന്നാൻ വെളിപാട് എഴുതിയ 90-ാമത്തെ വയസ്സിലാണ് എന്ന് മനസ്സിലാക്കാനാണ് സാധിക്കും. അതുകൊണ്ട് വാർദ്ധക്യം എന്ന് പറയുന്നത് എല്ലാം നഷ്ടപ്പെട്ടു, ഇനിയൊന്നുമില്ല, മരണം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കാത്തിരിക്കുന്ന ഒരു അവസ്ഥയല്ല. നമുക്ക് പല കാര്യങ്ങൾ ഇനിയും ചെയ്യുവാനുണ്ട് എന്നൊരു ചിന്ത വാർദ്ധക്യത്തിൽ എത്തിയിരിക്കുന്നവർക്കും ഉണ്ടാകേണ്ടതാണ്. അതുപോലെ തന്നെയാണ് ബൈബിൾ രംഗത്ത് മാത്രമല്ല, മറ്റ് മതേതര രംഗത്തേക്ക് നാം ശ്രദ്ധിച്ചാലോ, ലോക രാഷ്ട്രങ്ങളുടെ നേതാക്കളായി നല്ല ഭരണം കാഴ്ചവെച്ചുള്ള ഭരണാധികാരികൾ എല്ലാവരും തന്നെ വാർദ്ധക്യത്തിൽ എത്തിയവരാണ്.
വിൻസ്റ്റൺ ചർച്ചിലും ഒക്കെ എങ്ങനെയാണ് വളരെ വാർദ്ധക്യത്തിലെത്തിയതിനു ശേഷം രാഷ്ട്രത്തെ നയിച്ചവരാണ്. നമ്മുടെ ഭാരതത്തെ നയിക്കുന്നവരും അങ്ങനെയാണല്ലോ. രാഷ്ട്രങ്ങളെ മാത്രമല്ല സഭകളെ നയിക്കുന്ന നമ്മുടെ പിതാക്കന്മാരും വാർദ്ധക്യത്തിലെത്തിയിരിക്കുന്നവരാണ്. അതുകൊണ്ട് അവർക്ക് നേതൃത്വം നൽകാൻ കഴിയുകയില്ല എന്ന് പറയുവാൻ നമുക്ക് സാധിക്കില്ല. നല്ല നേതൃത്വം അവരിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് വാർദ്ധക്യം എന്ന് പറഞ്ഞ ഒരു ശാപമല്ല, അതൊരു അനുഗ്രഹമാണ് എന്ന് വാർദ്ധക്യത്തിലെത്തിയിരിക്കുന്നവരും അതുപോലെ തന്നെ യുവതലമുറയും ഓർക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് ഈ സമയത്ത് ഞാൻ പ്രത്യേകമായിട്ട് ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് സഭയ്ക്ക് ഈ വാർദ്ധക്യത്തിലെത്തിയിരിക്കുന്ന വയോജനങ്ങളെക്കുറിച്ചൊരു പ്രത്യേക ചിന്തയുണ്ടായിരിക്കണം. അവരെ സുവിശേഷീകരിക്കണം. നിത്യതയെക്കുറിച്ചുള്ള സുവിശേഷ സന്ദേശങ്ങൾ അവർക്ക് ലഭിക്കണം. അതുപോലെ തന്നെ അവർ ക്ഷീണിതരാകുമ്പോൾ അവർ നിരാശപ്പെട്ടു പോകാതെ അവർക്ക് കൂട്ടായ്മ നൽകുവാനായിട്ട് സഭ ശ്രദ്ധിക്കണം. അവരുടെ അറിവും അവരുടെ അനുഭവവും യുവതലമുറയ്ക്ക് പങ്കുവെക്കുവാനുള്ള അവസരങ്ങൾ സഭ നിർമ്മിച്ചു നൽകണം. അവരെ അകറ്റി നിർത്തുവാനായിട്ടല്ല, ഇനി ഒന്നിനും കൊള്ളാത്തവരാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നതിനല്ല. അവരുടെ അറിവും അവരുടെ അനുഭവവും അടുത്ത തലമുറയ്ക്ക് പ്രയോജനപ്പെടുത്തുന്നതായി സഭ ഉപയോഗിക്കണം. 71-ാം സങ്കീർത്തനം ഒരു വൃദ്ധ ഭക്തന്റെ സങ്കീർത്തനമാണ് എന്ന് പറയാറുണ്ട്. ദാവീദ് എഴുതിയ സങ്കീർത്തനമാണ്. അതിൻ്റെ അകത്ത് നാം കാണുന്നവരും എന്നെ നീ തള്ളിക്കളയരുതേ, നീ എന്നെ ഉപേക്ഷിക്കരുത്. അപ്പോൾ ദൈവത്തോട് കൂടെ നടന്ന പാരമ്പര്യമുള്ള ദാവീദ് വാർദ്ധക്യത്തിലെത്തിയതിനു ശേഷം മാത്രം ദൈവത്തെ അനുസരിക്കുന്നവനല്ല, ദൈവത്തിൽ ആശ്രയിക്കുന്നവനല്ല, ബാല്യം മുതൽ തന്നെ ദൈവത്തോടു കൂടെ നടന്ന അനുഭവമുള്ള ദാവീദ് എഴുതിയ സങ്കീർത്തനമാണ്. അതിനകത്ത് 3 കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അനവധി അനർത്ഥങ്ങൾ എന്നെ കാണുമാറാക്കിയവനെ. ജീവിതത്തിൽ ഒരുപാട് അനർത്ഥങ്ങളിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. അതിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ്. ഭൂതകാലത്ത് ഒരുപാട് കൈപ്പേറിയ അനുഭവങ്ങൾ ഞാൻ കടന്നു പോയിട്ടുണ്ട്. അന്ന് നീ എന്നെ കൈവിട്ടില്ല. ഇപ്പോൾ ഞാൻ വന്ന് പാർക്കേണ്ടതിന് ഉറപ്പുള്ള പാറയായിരിക്കണമേ. ഇപ്പോൾ എൻ്റെ ഈ വാർദ്ധക്യത്തിൽ, എൻ്റെ ഈ ക്ഷീണമുള്ള സമയത്ത് ഉറപ്പുള്ള പാറ പോലെ നീ എനിക്കിപ്പോൾ ആശ്രയമായിരിക്കണമേ. അത് പ്രസന്റ് ടെൻസ് ആണ്. ഇപ്പോഴത്തെ എൻ്റെ വർത്തമാന കാലത്തിൽ നീ മതിയാകാനായിട്ട് എന്നോട് കൂടെ ഉണ്ടായിരിക്കണമേ. പിന്നീട് പറയുന്നത് നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കും. അതാണ് പ്രത്യാശ. ഒരു വിശ്വാസിക്ക് ഉണ്ടായിരിക്കേണ്ട വലിയൊരു പ്രത്യാശയാണ് നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കുമെന്നുള്ള ഭാവിയെക്കുറിച്ചുള്ള ഒരു ഉറപ്പ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം നമുക്ക് ദൈവം നൽകിയ ദാനമാണ്. അനുഗ്രഹങ്ങൾ ധാരാളം അനുഭവിച്ച് ജീവിച്ച് തീർത്തുകൊണ്ടിരിക്കുന്നവരാണ്. നിത്യതയെക്കുറിച്ചുള്ള ഒരു ഓർമ്മ, നിത്യതയെക്കുറിച്ചുള്ള ഒരു ഉറപ്പ് നമുക്കുണ്ടായിരിക്കണം. ദൈവം നമ്മെ വിളിക്കുമ്പോൾ പ്രത്യാശയുടെ മഹത്വത്തിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കണം. കർത്താവ് പറയുന്നത് ശ്രദ്ധിക്കണം. നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, നീ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് പ്രവേശിക്കുക, ഞാൻ നിന്നെ അധികത്തിൽ വിചാരകനാക്കുമെന്നുള്ള വലിയ ദൈവിക സന്ദേശം കേൾപ്പാനായിട്ട് നമുക്ക് സാധിക്കണം. അത് നിത്യതയെക്കുറിച്ചുള്ള ദർശനത്തോടുകൂടെ നമുക്ക് ദൈവത്തോടെ യാത്ര തുടരാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മൂലം നമ്മെ എല്ലാവരെയും സഹായിക്കും.